ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വേണ്ടുന്നത് വ്യത്യസ്തമായ ചിക്കനാണ്. അപ്പോൾ നമ്മൾ ഇതിന് ശേഷം ഇത് എടുത്തിരിക്കുന്നത് സംഭവം എന്താ കുത്തുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലക്കയാണ് കുത്തുന്നത്. കണ്ടില്ലേ, വളരെ വ്യത്യസ്തമായ സംഭവമാണ്. അപ്പോൾ നമ്മൾ ആദ്യം എടുക്കേണ്ടത് രണ്ട് വലിയ ഉള്ളി അല്ലെങ്കിൽ സവാള എടുക്കുക, കുറച്ച് തക്കാളി, ഒരു തക്കാളി നല്ല വ്യത്യസ്തമായിട്ട് കട്ട് ചെയ്തിട്ട് അരിഞ്ഞ് അതിലിടുക. എന്നിട്ട് നമ്മൾ പഴയ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ എല്ലാ സംഭവങ്ങളും അതേ മസാലക്കൂട്ടിന് വേറെ ഒരു വ്യത്യാസമില്ല. പക്ഷെ നമ്മൾ എന്താ വ്യത്യസ്തം ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പച്ചമുളക്, ഇതാ കണ്ടില്ല, പച്ചമുളക് ഇടുക. എന്നിട്ട് ഇതിങ്ങനെ നല്ല പോലെ ഇളക്കുക, ഗ്യാസൊക്കെ കത്തിച്ചിട്ട് നല്ല പോലെ ഇളക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുളക് പൊടി ഇതിൽ ഉപയോഗിക്കുന്നേ ഇല്ല, കുറച്ച് മഞ്ഞപ്പൊടി, അതിന് ശേഷം നല്ല പെപ്പർ. പിന്നെ വ്യത്യസ്തമായ സംഭവം എന്താ പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പച്ചമുളകാണ് ഇത് മെയിൻ ഹൈലൈറ്റ് ഇട്ടാ. അപ്പോൾ എന്താ സംഭവം എന്ന് നമുക്ക് ലാസ്റ്റ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെല്ലാം അത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വ്യത്യസ്തമായ എബിൻ പറഞ്ഞ ചേട്ടനാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധനം പകുതി ആയിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ടേസ്റ്റ് ചെയ്യണം പരിപാടി. നമ്മൾ തിളയ്ക്കണമല്ലേ, വ്യത്യസ്തമായ തിളപ്പാണത്. സംഭവം കാണുമ്പോൾ തന്നെ മണമല്ലേ, മണം പൊളി. ലക്ഷ്മണ എങ്ങനെയുണ്ട് മണം? കണ്ട നല്ല തിളയ്ക്കണം. അപ്പോൾ നന്നായിട്ട് ഇത് തിളയ്ക്കണം. അപ്പോൾ സംഭവം എന്താ പറഞ്ഞാൽ ഇത് വേവണം. അപ്പോൾ അതിനെയാണ് നമ്മളിങ്ങനെ വെച്ചിരിക്കണം. മസാലയൊക്കെ നല്ല പിടിച്ചിട്ട് ലാസ്റ്റ് ഒരു കസൂരി മേത്തിയും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫിഷ് ടാങ്കിൻ്റെ അടുത്ത് തന്നെയാണ് സംഭവം വെച്ചിരിക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് വേവുണ്ട്. വെന്ത് ഇങ്ങനെ വരുമ്പോൾ നമ്മളത് ഇങ്ങനെ തുറന്ന് നോക്കണം. അടച്ചു വെക്കണം കേട്ടോ. അടച്ചു വെച്ചാൽ നന്നായി വേവും. അപ്പോൾ നമ്മൾ അവസാനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കിനെ കൊണ്ടതാണ് നമ്മൾ എടുത്തു നോക്കണം. അപ്പോൾ ഞാനല്ല വീട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വേറെ കുക്കാണ്. അപ്പം നോക്കാം, നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. നല്ല പുക പോകണമല്ലേ, എന്താ സംഭവം. പൊളി സാധനം.